കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം. ധനവർദ്ധനവിന് മഹാലക്ഷ്മി ഭജനം. ആദ്യം തന്നെ ധനവർദ്ധനവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കും പെട്ടെന്ന് ഏതെങ്കിലും മന്ത്രം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ ധനവർദ്ധനവ് വരുമെന്ന്. ഈ മഹാലക്ഷ്മി ഭജനം മഹാലക്ഷ്മി സ്തോത്രങ്ങളായിട്ട് ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ ബുക്കാണ്. അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ എല്ലാവരും എല്ലാ ദിവസവും മഹാലക്ഷ്മിയുടെ ഒരു പടത്തിന്റെ മുൻപില്, മഹാലക്ഷ്മിയുടെ ഒരു പടം എടുത്തു വെച്ചിട്ട് അതിന്റെ മുൻപിൽ ഒരു നെയ്വിളക്ക് കൊളുത്തിയിരുന്ന് ഐശ്വര്യ പൂജയോ ലക്ഷ്മി പൂജയോ ലക്ഷ്മി നാരായണ പൂജ ഇതൊക്കെയാണ് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രീതി, ഉത്തമ പ്രീതി. ഈ പൂജ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുമ്പോൾ ഇത് നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഇത് തിരുമേനിമാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ മാത്രം ചെയ്യുന്നതാണ്, അങ്ങനെയല്ല. നമ്മൾ ഒരു വിളക്ക് കൊളുത്തി വെച്ച്, ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ച്, ആ നെയ്വിളക്കിന്റെ മുൻപിലിരുന്ന് ഒരു ചുവന്ന പട്ടെടുത്ത് ആ വിളക്കിന് ഒരു പീഠത്തിലായിരിക്കണം നമ്മൾ നിലവിളക്കുകൾ വെക്കേണ്ടതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. നിലത്ത് ഒരിക്കലും വിളക്കുകൾ വെക്കരുത്. ഒരു പീഠം എടുത്ത് പീഠത്തിൽ ഒരു ചുവന്ന പട്ട് വിരിച്ച് അതിൽ നിലവിളക്ക് കൊളുത്തി വെച്ച്, അത് നെയ്വിളക്കാണെങ്കിൽ അത്യുത്തമമാണ്. അതിനുശേഷം കിഴക്കോട്ട് രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് അല്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് മഹാലക്ഷ്മി ഭജനം ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ കൈബുക്ക് വാങ്ങിച്ചിട്ട് അതിൽ മഹാലക്ഷ്മി സ്തോത്രങ്ങളും മഹാലക്ഷ്മി ഭജനങ്ങളും മഹാലക്ഷ്മി മന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൽ മഹാലക്ഷ്മി ഭജനം എടുത്ത് അത് കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് നമ്മളത് ഇപ്പൊ ഇവിടെ വിസ്തരിക്കുന്നില്ല മന്ത്രത്തെക്കുറിച്ച്. ആ മന്ത്രം മഹാലക്ഷ്മി ഭജനം എടുത്തിട്ട് ഒരു ഐശ്വര്യ പൂജ ചെയ്യുന്ന പോലെ കുറച്ച് ചുവന്ന പൂക്കളോ എന്തെങ്കിലും എടുത്ത് നിങ്ങൾ അടുത്ത് വെച്ച് ഈ ഓരോ മന്ത്രം ജപിക്കുമ്പോഴും നമ്മൾ ഈ ഓരോ പുഷ്പങ്ങൾ എടുത്ത് ദേവിയുടെ പാദത്തിൽ അർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വൃതശുദ്ധി ഒന്നും വേണമെന്നില്ല, വൃതമൊന്നും വേണമെന്ന് പറയുന്നില്ല, എങ്കിലും ശരീരശുദ്ധി ദേഹശുദ്ധി വളരെ അത്യാവശ്യമാണ്. ഇരുന്നു കൊണ്ട് ഓരോ പുഷ്പങ്ങൾ എടുത്ത് കയ്യിൽ വെച്ച് ആ ഭജനം മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ദേവിയുടെ പാദങ്ങളിൽ അർപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ച് നമ്മുടെ ആ വിളക്കിന് ചോട്ടിലേക്ക് നമ്മൾ, ചിലവർ കണ്ടിട്ടുണ്ട് വിളക്ക് കൊളുത്തുമ്പോൾ നാല് വശത്തും അവിടെ പൂക്കളൊക്കെ ഇട്ടിട്ട് ചെയ്യും. അതുപോലെ തന്നെ പൂക്കൾ വെച്ചിട്ട് നമ്മൾ ഇന്ന് ഓരോ മന്ത്രവും ജപിക്കുമ്പോൾ ലക്ഷ്മി ഭജനം ചെയ്യുന്ന സമയത്ത് ഓരോ പുഷ്പങ്ങളെടുത്ത് ദേവിയെ മനസ്സാവരിച്ചുകൊണ്ട് ധനവർദ്ധനം ഉണ്ടാകുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ദേവിയുടെ പാദങ്ങളിൽ അർപ്പിക്കുക. സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ ഒരു പൂജാവിധിയാണത്. മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. കാണാതെ ജപിക്കാനോ പാരായണം ചെയ്യാനോ അറിയാത്തവർ ആ ലക്ഷ്മി ഭജനം ബുക്ക് നോക്കിയിട്ട് ആ ജപത്തോടുകൂടി അത് ചെയ്യാം. അമ്മയാണ് ദേവിയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട്, മഹാലക്ഷ്മിയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ വിളക്കിന്റെ ചുവട്ടിൽ വെച്ചിരിക്കുന്ന പട്ടിലേക്കും വിളക്കിലേക്കും ആ ലക്ഷ്മിയുടെ ഓരോ പുഷ്പങ്ങളും നമ്മൾ അർപ്പിച്ചു കൊടുക്കാം. മനസ്സറിഞ്ഞുകൊണ്ട് ഒരു കൊച്ചുകുട്ടി ചെയ്യുന്ന അതേ പ്രതീതിയോടെ അത് സങ്കല്പിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കതിന് ഫലം ഉണ്ടാകും, ഉറപ്പാണ്. അപ്പോൾ ലക്ഷ്മി നാരായണ പൂജ എന്നിവയാണ് ലക്ഷ്മി പ്രീതിക്ക് ഏറ്റവും ഉത്തമം. ലക്ഷ്മി നാരായണ പൂജ, ലക്ഷ്മി പൂജ, ഐശ്വര്യ പൂജ ഒക്കെ. ജാതകത്തിലെ ശുക്രദശാകാലം, ജാതകത്തിലെ ശുക്രൻ 20 വർഷത്തെ ആണ് ശുക്രദശാകാലം. ഈ ശുക്രദശാകാലം ശുക്രന്റെ അനിഷ്ടസ്ഥിതി കാരണത്താലും ഈ ശുക്രദശയിൽ ശുക്രൻ അനിഷ്ടത്തിലാണ്. ശുക്രൻ ഇഷ്ടത്തിലാണ്, ശുഭനാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണം കിട്ടും. ശുക്രൻ അനിഷ്ടത്തിലാണെങ്കിൽ നമുക്ക് ദുരിതങ്ങളും മംഗല്യദോഷം, കല്യാണം നടക്കാണ്ടിരിക്കുക. ശുക്രദശാകാലത്തൊക്കെയാണ് ചിലവരുടെ കല്യാണങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ ശുക്രദശ അനിഷ്ടത്തിലാണെങ്കിൽ ദോഷങ്ങളും സാമ്പത്തിക ദുരിതങ്ങളും മംഗല്യദോഷങ്ങളും കുടുംബത്തിൽ ഐക്യമില്ലായ്മയും സ്വരച്ചേർച്ചയും ബുദ്ധിമുട്ടും വഴക്കും കലകും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശുക്രന്റെ അനിഷ്ടസ്ഥിതിയോ അല്ലെങ്കിൽ ശുക്രദശാകാലമോ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, ആ സമയത്താണ് ഇതുപോലെയുള്ള മഹാലക്ഷ്മി പൂജകളോ അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ പൂജയോ ഒക്കെ നമ്മൾ ചെയ്യേണ്ടത്. മംഗല്യദോഷം, അന്യസ്ത്രീ സംസർഗം, ഭർത്താക്കന്മാരും മറ്റ് സ്ത്രീകളുമായിട്ടുള്ള അന്യസ്ത്രീ സംസർഗമൊക്കെ ഉണ്ടാകാനിടയുള്ളത് ഈ ശുക്രദശാകാലത്ത് ശുക്രൻ അനിഷ്ടനാണെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം. ആ സമയത്ത് ഇത്തരം ദോഷങ്ങൾ നീങ്ങി നമ്മുടെ കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും സന്തോഷവും ഒക്കെ നിലനിർത്താൻ വേണ്ടി നമ്മൾ സ്ത്രീകൾ ചെയ്യേണ്ട ഒരു പൂജയാണ് ഈ ഐശ്വര്യ പൂജ, ലക്ഷ്മി നാരായണ പൂജ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ മഹാലക്ഷ്മി ഭജനം ഏറെ ഉത്തമമാണ്. അത് നല്ലതുപോലെ നിരന്തരം ജപിക്കുക. ഒരു ദിവസമോ രണ്ടു ദിവസമോ ചെയ്താൽ പോലെ, 21 ദിവസവും അല്ല. ഇപ്പൊ ദേവി മഹാത്മ്യവും ലളിതാ സഹസ്രനാമവും ഒക്കെ എല്ലാവരും പാരായണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മന്ത്രങ്ങളെ കുറിച്ച് സമയമെടുക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞു തരാത്തത്. അങ്ങനെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നവര് ഏതെങ്കിലും തരത്തിൽ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. അപ്പൊ ലക്ഷ്മി ഭജനം ഉൾക്കൊള്ളുന്ന, മഹാലക്ഷ്മി മന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ കൈബുക്ക് വാങ്ങിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചെയ്യാം. ഒരു ചെറിയ ചുവന്ന പട്ടെടുത്ത് ഒരു പീഠത്തിൽ വിരിച്ച് അതിൽ വിളക്ക് കൊളുത്തി വെച്ച്, നെയ്വിളക്ക് കൊളുത്തി വെച്ച് വടക്കോട്ടോ കിഴക്കോട്ടോ അതി രാവിലെ തിരിഞ്ഞിരുന്ന്
എല്ലാ ദിവസവും ഈ മഹാലക്ഷ്മി ഭജനം നിങ്ങൾ പാരായണം ചെയ്യുകയോ ജപിക്കുകയോ ഈ മന്ത്രങ്ങൾ ചൊല്ലുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ശുക്രന്റെ കാലത്തിലുണ്ടാകുന്ന അനിഷ്ടസ്ഥിതികളും നമ്മുടെ വീട്ടിലെ ധനവർദ്ധനവിനും അത് വളരെ ഉത്തമമാണ്. കനകധാരാ സ്തോത്രങ്ങളൊക്കെ ചെല്ലുന്നവര് ഇതുപോലെ തന്നെ ഈ മഹാലക്ഷ്മി ഭജനവും അതോടുകൂടി ചേർത്ത് അഷ്ടലക്ഷ്മി സ്തോത്രം, മഹാലക്ഷ്മി ഭജനം ഇതൊക്കെ ചെയ്തതുകൊണ്ട് നമുക്ക് ധനവർദ്ധനവ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ധനം വരാനുള്ള സോഴ്സുകൾ അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ, അതിനുള്ള വരവ് തടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ഭജനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട്, പാരായണം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണഗണങ്ങൾ ഉണ്ടാകും. കാരണം നമുക്ക് വരാനുള്ള സാമ്പത്തികം പഠിക്കൽ വന്ന് തടഞ്ഞു കിടക്കുന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ, ഇങ്ങനെ ആവുമ്പോൾ ലക്ഷ്മി അമ്മ മഹാലക്ഷ്മി നമുക്കത് മാറ്റി നമ്മളെ ഒരു നല്ല വഴിയിലേക്ക് നയിപ്പിക്കും. അപ്പം നമ്മുടെ സാമ്പത്തിക ദുരിതം അതോടുകൂടി മാറും. നിരന്തരം എല്ലാവരും അത് പാരായണം ചെയ്യാൻ നോക്കുക.